ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കുവൈറ്റിലെ ഫർവാനി എന്ന സ്ഥലത്താണ്. എൻ്റെ ഫ്ലാറ്റിന് തൊട്ട് മുന്നിൽ കാണുന്ന ഒരു പ്രദേശത്ത് നിന്നാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ കൂടെ ഈ സ്ഥലം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ വ്ലോഗ് എടുക്കാനായിട്ട് വന്നത്. ഇപ്പോൾ സമയം രാവിലെ 6 മണിയായിട്ടുണ്ടാവും. ഞാൻ രാവിലെ നടക്കാനിറങ്ങിയതാണ്. കുവൈറ്റിൽ ചൂടാണേലും തണുപ്പാണേലും ഞങ്ങളുടെ ടീം തന്നെ രാവിലെ ഇവിടെ നടക്കാനും ഓടാനും ചാടാനും അങ്ങനെ പലവിധ വ്യായാമങ്ങളിൽ ഏർപ്പെടാനും ഉണ്ടാവും. ഇവിടുത്തെ ഈ നടത്തം ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഒരുപാട് ഊർജം തരുന്ന ഒന്നാണ്. ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എങ്കിൽ പോലും ഒരു മടിയും കൂടാതെ രാവിലെ നടക്കാൻ ഇവിടെ ഞാനുണ്ടാവും. കാരണം ഇവിടുത്തെ ഈ അന്തരീക്ഷമാണ് രാവിലെ എഴുന്നേൽക്കാനുള്ള എൻ്റെ മടിയെല്ലാം മാറ്റിത്തന്നത്. നമുക്കറിയാം, പ്രവാസ ജീവിതത്തിൽ എവിടെ തിരിഞ്ഞാലും ചുറ്റും കാണുന്ന തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഫ്ലാറ്റുകളും മനുഷ്യരെക്കാളേറെ വാഹനങ്ങളുമുള്ള ഈ മരവിപ്പിക്കുന്ന കാഴ്ചകളിൽ ഈ മരങ്ങളോടുള്ള ഇവിടുത്തെ അന്തരീക്ഷത്തോടുള്ള എൻ്റെ ചങ്ങാത്തം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഒരുപക്ഷെ നാളത്തെ എൻ്റെ പ്രവാസ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഓർമ്മകളിലൊന്നായി മാറും ഈ മരങ്ങളും ഇവിടുത്തെ അന്തരീക്ഷവും ഞാനിവിടെ ചെലവഴിച്ച നിമിഷങ്ങളും. നാട്ടിലെ ഗൃഹാതുരത്വത്തിൻ്റെ സ്മരണകളും പേറി ജീവിക്കുന്ന ഓരോ പ്രവാസിക്കും ഈ പച്ചപ്പ് കാണുമ്പോൾ ലഭിക്കുന്ന സന്തോഷം ചെറുതൊന്നുമല്ല. കുവൈറ്റിൽ ഇതുപോലെ റോഡിനിരുവശവും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ നിരവധി സ്ഥലങ്ങളുണ്ട്. ആ മരങ്ങൾക്കൊക്കെ ഓരോ പ്രവാസിയുടെയും കഥകളും പറയാനുണ്ടാവും. എന്നാൽ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത് എൻ്റെ താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ പറ്റിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇവിടുത്തെ ഒരു രാത്രി കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇവിടെ രാത്രിയായിട്ടുണ്ട്. പ്രഭാതം പോലെ തന്നെ ഇവിടുത്തെ രാത്രിയും മനോഹരമാണ്. നമുക്ക് ഇനി ഇവിടുത്തെ രാത്രി കാഴ്ചകളിലേക്ക് പോകാം. ഈ മരങ്ങൾക്കിടയിലൊക്കെ ഇരുട്ടാണെങ്കിലും ഈ മരങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ വർണ്ണദീപങ്ങളുടെ പ്രകാശപ്പൊലിമയാണ്. പണ്ട് ഡൽഹി എയർപോർട്ടിൽ നിന്നും കുവൈറ്റിലേക്ക് ആദ്യമായി വിമാനം കയറിയപ്പോഴും മനസ്സ് നിറയെ സ്വപ്നങ്ങളുടെ നിറവർണ്ണങ്ങളിൽ ചാലിച്ച് 1000 പ്രകാശദീപങ്ങൾ ഇതുപോലെ കത്തി നിൽപ്പുണ്ടായിരുന്നു. പ്രവാസ ലോകത്തെ മലയാളികളുടെ അഭിമാനമായ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഞങ്ങളുടെ അവിടേക്കുള്ള നടപ്പാതയും ഈ മരത്തിനിടയിലൂടെ തന്നെയാണ്. കുവൈറ്റിൽ ഉടനീളം റോഡുകൾക്ക് മനോഹാരിത കൂട്ടി റോഡുകൾക്ക് ഇരുവശവും ചെടികളായും മരങ്ങളായും ധാരാളം ഇതുപോലുള്ള പച്ചപ്പുകൾ കാണാം. ഇവയെ നന്നായി സംരക്ഷിക്കുന്നതിന് ഇവിടുത്തെ ഗവൺമെൻറ് സദാ ജാഗരൂകരാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദജീജിനെയും ഫർവാനയും തമ്മിൽ ലിങ്ക് ചെയ്യുന്ന ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് ഉള്ള ഒരു റോഡിൻ്റെ ഒരു വ്യൂ നമുക്ക് കാണാം. നല്ലൊരു കാഴ്ചയാണത്. Oh
close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And